ഓണാവധികളുടെ മറവില്ല ആലുവയിൽ തുടർച്ചയായി രണ്ടു രാത്രികളിൽ ജനവാസ കേന്ദ്രങ്ങളിൽ മോഷണം. തോട്ടക്കാട്ടുകരയിൽ ഒരു വീട്ടിൽ മോഷണവും മറ്റു രണ്ട് വീടുകളിൽ മോഷണ ശ്രമവും നടന്നു. ആലുവ നസ്രത്ത് ഭാഗത്തെ ഒരു വീട്ടിൽ നിന്നും കഴിഞ്ഞ രാത്രി 3 ഫോണുകൾ നഷ്ടപ്പെട്ടു. തോട്ടക്കാട്ടുകര ശാന്തി ലൈൻ പത്രവിതരണക്കാരൻ കറുത്തറ ഷാജിയുടെ വീട്ടിൽ നിന്നാണ് 3 മൊബൈൽ ഫോണുകൾ മോഷണം പോയത്. പത്രവിതരണത്തിനായി ഷാജി വീട്ടിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെയാണ് മോഷ്ടാവ് വീടിനുള്ളിൽ കടന്നത്. മേശപ്പുറത്ത് ഇരിക്കുകയായിരുന്ന ഒരു ഫോണിൽ ഗൂഗിൾ പേയുടെ പാസ്വേഡും സൂക്ഷിച്ചിരുന്നു. ഇത് കണ്ടെത്തി 10,000 രൂപ മോഷ്ടാവിൻ്റേതെന്ന് സംശയിക്കുന്ന നമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ATM കാർഡ് ഉപയോഗിച്ച് പരിശോധിച്ചപ്പോഴാണ് തുക നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞത്. ബാങ്ക് തുറന്നെങ്കിൽ മാത്രമേ പണം ട്രാൻസ്ഫർ ചെയ്ത അക്കൗണ്ട് നമ്പർ മനസ്സിലാക്കി പ്രതിയെ കണ്ടെത്താൻ കഴിയൂ. ന്യൂലൈൻ പുറത്തോട്ട് രാജുവിൻ്റെ വീട്ടിൽ മോഷണ ശ്രമം നടന്നു. വീടിന് പിന്നിലെ വാതിൽ തുറക്കാൻ ശ്രമം നടക്കുന്നതിനിടെ രാജു ഉറക്കമുണർന്നപ്പോൾ കള്ളൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വെള്ള ഷർട്ട് ധരിച്ച മോഷ്ടാവിന് നല്ല ഉയരവുമുണ്ടെന്ന് രാജു പോലീസിനോട് പറഞ്ഞു. അതേസമയം സമീപത്തെ പാടത്ത് ഫാദർ മത്തായിയുടെ വീട്ടിലും മോഷണശ്രമം നടന്നു. വീടിന്റെ ജനൽ തുറന്നപ്പോൾ അകത്ത് ഉണർന്നിരുന്ന ഫാദർ ആരാണെന്ന് ചോദിച്ചതോടെ മോഷ്ടാവ് ഓടിക്കളഞ്ഞു. ആലുവ നസ്രത്ത് ഭാഗത്തെ ഒരു വീട്ടിൽ നിന്നും കഴിഞ്ഞ രാത്രി 3 ഫോൺ നഷ്ടപ്പെട്ടതായും പരാതിയുണ്ട്. മോഷണശ്രമങ്ങളിൽ സമാനതയുള്ളതിനാൽ ഒരേ സംഘമാണെന്നാണ് സൂചന. ഓണം അവധിയിൽ വീട് പൂട്ടി കുടുംബത്തോടൊപ്പം പോകുന്നവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്ന നിർദ്ദേശം പാലിക്കുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. മീഡിയ ടൈം, ആലുവ.